പ്രേക്ഷകരുടെ പ്രിയ താരദമ്പതികളാണ് ബീന ആന്റണിയും മനോജ് കുമാറും. പ്രണയിച്ച് ഒന്നായ ഇവർ മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമാണ്. മാതൃകാപൂർണമായ ദാമ്പത്യം നയിക്കുന്ന ഇവർ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. മനോസ് വിഷൻ എന്ന സ്വന്തം യൂട്യൂബ് ചാനലും മനോജ് കുമാറിനുണ്ട്. ഇടയ്ക്കിടെ ഇതിലൂടെ വീഡിയോകൾ താരം പങ്കുവയ്ക്കാറുമുണ്ട്. ബിഗ് ബോസ് സീസണുകൾ തുടങ്ങുമ്പോൾ നിഷ്പക്ഷമായ എപ്പിസോഡുകൾ വിലയിരുത്തി സംസാരിച്ച് മനോജ് എത്താറുണ്ട്. 100,000 മുകളിൽ സബ്സ്ക്രൈബേഴ്സുള്ള ചാനലിലൂടെ മനോജ് പങ്കുവച്ച ഏറ്റവും പുതിയ വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ബിഗ് ബോസ് സീസൺ 4 ഫെയിം റോബിൻ രാധാകൃഷ്ണനെ കുറിച്ചുള്ളതാണ് മനോജിൻ്റെ ഈ വീഡിയോ. പൊതുപരിപാടികളിൽ പങ്കെടുക്കാനെത്തുമ്പോൾ റോബിൻ അലറി വിളിച്ച് സംസാരിക്കുന്നതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ വിമർശനം നടക്കുന്നുണ്ട്. ഡോക്ടർ എന്ന പദവിയുടെ പേരിലുള്ള പക്വത പോലും റോബിന് ഇല്ലെന്നും ഡോക്ടർ റോബിനെ ഇപ്പോൾ മറ്റൊരു ഡോക്ടർക്ക് മുമ്പിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥയാണെന്നുമെല്ലാം വിമർശനം വന്നിരുന്നു. മാത്രമല്ല റോബിൻ്റെ സുഹൃത്തുക്കളായിരുന്ന ഷാലു പെയാഡ്, ആരവ് തുടങ്ങിയവർ താരത്തെക്കുറിച്ച് നടത്തിയ വെളിപ്പെടുത്തലുകളും വൈറലായിരുന്നു. റോബിൻ ഫ്രോഡാണ് എന്ന തരത്തിലാണ് ഷാലു പെയാഡ് അടക്കമുള്ളവർ സംസാരിച്ചത്. ഇവരുടെയെല്ലാം വീഡിയോകൾ വൈറലായതോടെയാണ് നടൻ മനോജ് റോബിൻ വിഷയത്തിൽ പ്രതികരിച്ചെത്തുന്നത്. പ്രശസ്തിയിലേക്ക് വരാനുള്ള ഇപ്പോഴത്തെ മാർഗമായി പലരും റോബിനെ തെറി പറയുകയാണ് ചെയ്യുന്നതെന്നും ഇതൊക്കെ കാണുമ്പോൾ നാണം തോന്നുകയാണുമെന്നാണ് മനോജ് പറഞ്ഞത്. നിങ്ങളുടെ വീട്ടിൽ വന്ന് റോബിൻ കൂവാത്ത പക്ഷം അവനെ അവൻ്റെ വഴിക്ക് വിടുവെന്നും മനോജ് പുതിയ വീഡിയോയിൽ പറയുന്നു. മനോജിൻ്റെ വാക്കുകൾ: ഇങ്ങനെയൊരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതല്ല. റോബിൻ്റെ അലർച്ച, അതാണ് കേരളം ഇന്ന് നേരിടുന്ന പ്രതിസന്ധി. ബിഗ് ബോസിൽ വെച്ചുള്ള റോബിൻ്റെ പെരുമാറ്റം കണ്ടപ്പോൾ ഞാനുമായി സാമ്യം തോന്നി. അതുകൊണ്ടാണ് റോബിൻ എനിക്ക് അനിയനെ പോലെയാണെന്ന് അന്ന് ഞാൻ പറഞ്ഞത്. റോബിൻ ബിഗ് ബോസിൽ നിന്നും വന്ന ശേഷം റോബിൻ എന്നെ വന്ന് കണ്ടിരുന്നു. എല്ലാവരും റോബിൻ എന്ന പേര് വെച്ച് മത്സരിച്ച് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ റോബിൻ്റെ ശമ്പളക്കാരനല്ലാത്തതുകൊണ്ട് റോബിൻ മന്ത്രം ജപിച്ച് എനിക്കിരിക്കാൻ പറ്റില്ല. ഞാൻ അവസാനമായി റോബിനോട് സംസാരിച്ചത് 2022 ഡിസംബറിലാണ്. ഗൾഫിലെ വില്ല ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഓണർ യാക്കൂബ് ഞാൻ വഴിയാണ് റോബിനെ സമീപിച്ചത്. അന്ന് ഞാൻ ആ കാര്യത്തിന് വേണ്ടി റോബിനോട് സംസാരിച്ചിരുന്നു. ഇന്നെല്ലാവരും റോബിനെ ട്രോളുന്നത് അവൻ്റെ അലർച്ചയുടെ പേരിലാണ്. റോബിൻ്റെ അംബീഷൻ പ്രശസ്തനാകണമെന്നായിരുന്നു മനോജ് റോബിനെക്കുറിച്ച് സംസാരിച്ച് പറഞ്ഞു. നമുക്കും പോരായ്മകൾ ഉള്ളതിനാൽ റോബിന് പുറകെ നടന്ന് വേട്ടയാടുന്നത് നല്ലതല്ലെന്നും മനോജ് പറഞ്ഞു. അതിനുവേണ്ടിയാണ് അവൻ ബിഗ് ബോസിൽ പോയത്. ജയിക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ നടന്നില്ല. ഒരു മനുഷ്യരും അറിയാതിരുന്ന ആളുകൾ വരെ ഇന്നൊരു റോബിനെ വിമർശിച്ച് പ്രശസ്തരായി. റോബിനെ നാല് തെറി പറയുന്നവനും ഇന്ന് പ്രശസ്തനാണ്. റോബിനെ റോബിൻ്റെ വഴിക്ക് വിട്ടേക്ക്. ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറല്ല. നിങ്ങളുടെ വീട്ടിൽ വന്ന് അവൻ കൂവുന്നില്ലല്ലോ. അവനെ ക്ഷണിക്കുന്ന പരിപാടികളിൽ പോയിട്ടല്ലേ അവൻ അലറുന്നത്. അവൻ അങ്ങനെ അലറുമ്പോൾ സംഘാടകർക്കും കുഴപ്പമില്ല, അവിടെ അത് കാണാനെത്തിയവർക്കും കുഴപ്പമില്ല. പിന്നെ മറ്റുള്ളവർക്ക് എന്തിനാണ് ഇത്ര വേദന? നമുക്കും പോരായ്മകളില്ലേ? പുറകെ നടന്ന് ഒരാളെ വേട്ടയാടരുതല്ലോ. അതുപോലെ തന്നെ റോബിനും വേഗത്തിൽ പ്രകോപിതനാകും. ഹേറ്റേഴ്സ് പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ പ്രകോപിതനാകാതെ ചിരിയോടെ നേരിട്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടതെന്ന് വീഡിയോയിലൂടെ മനോജ് റോബിനോട് പറഞ്ഞു. അപഹാസ്യനാവരുതെന്ന് അവനോട് പറയണമെന്ന് കരുതുന്നുണ്ട്. അവൻ്റെ സിനിമ ഇറങ്ങും മുമ്പ് മനഃപൂർവ്വം തേജോവധം ചെയ്യേണ്ടതില്ലല്ലോ. ചിരിച്ചുകൊണ്ട് എതിരാളികളെ നേരിടാനാണ് എനിക്ക് റോബിനോട് പറയാനുള്ളത്. പ്രശസ്തിയിലേക്ക് വരാനുള്ള ഇപ്പോഴത്തെ മാർഗം റോബിനെ തെറി പറയുക എന്നതാണ്. ഇതൊക്കെ കാണുമ്പോൾ നാണം തോന്നുകയാണ്. BB5 തുടങ്ങുമ്പോഴെങ്കിലും റോബിനെ വെറുതെ വിടൂ. നമ്മുടെ വീടുകളിൽ വന്ന് അവൻ ശല്യം ചെയ്യുന്നില്ലല്ലോ. എന്തോരം നിങ്ങൾ അവനെ കല്ലെറിയുന്നുവോ അത്രത്തോളം അവന് പരിപാടികൾ കിട്ടുന്നുണ്ട്. 70 ദിവസം കൊണ്ട് അവന് കിട്ടിയ ജനപ്രീതി അവൻ ആഘോഷിക്കുകയാണ്. അത് അതിൻ്റെ വഴിക്ക് വിട്ടേക്ക്. റോബിൻ അലറിയത് കൊണ്ടല്ലോ ബ്രഹ്മപുരം കത്തിയത്. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഷ്ട്രീയക്കാർ അലറുന്നില്ലേ? അത്രത്തോളം വരില്ലല്ലോ, മനോജ് പറഞ്ഞ് അവസാനിപ്പിച്ചു. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നുള്ള കുറച്ചു മാസം റോബിന് വൻ സ്വീകാര്യത ഉണ്ടായിരുന്നു. ഇപ്പോൾ ആരാധകരുടെ അത്രത്തോളം തന്നെ ഹേറ്റേഴ്സും റോബിനുണ്ട്. താരത്തിൻ്റെ പെരുമാറ്റവും സോഷ്യൽ മീഡിയ കുറിപ്പുകളുമാണ് കാരണം.